ഫ്ലേവേഴ്സ് ആൻഡ് കളേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മഷ്റൂം ഓംലെറ്റ് ആണ്. ഈ മഷ്റൂം ഓംലെറ്റ് വെച്ചിട്ട് തന്നെ ഒരു റോള് അല്ലെങ്കിൽ ടാക്കോസ് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാന്ന് കാണാം. മഷ്റൂം ഓംലെറ്റ് തയ്യാറാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു 6 കോഴിമുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത്, 6 എണ്ണം, തക്കാളി 2 ചെറിയ സൈസ്, സവോള കൊത്തിയരിഞ്ഞത് ഒരു വലുത്, ചീസ് സ്ലൈസ് 2 എണ്ണം, ബട്ടൺ മഷ്റൂം ആണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്, അതുപോലെ ചാട്ട് മസാല, ആവശ്യത്തിന് ഉപ്പ്, പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, ബ്ലാക്ക് പെപ്പർ പൗഡർ, ബട്ടർ, വെജിറ്റബിൾ ഓയിൽ ആവശ്യത്തിന്, പിന്നെ വെള്ളവും. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം നമുക്ക് ആദ്യം മഷ്റൂം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ചൂടായ പാനിലേക്ക് ബട്ടർ ഇടുക. ഈ ബട്ടർ അധികം ബേൺ ചെയ്ത് പോകാതിരിക്കാനായിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ നമുക്ക് ആഡ് ചെയ്യാം. ബട്ടർ അങ്ങ് മെൽറ്റായി കഴിയുമ്പോൾ നമ്മുടെ മഷ്റൂം നമുക്ക് അതിലേക്ക് ചേർക്കാം. ഇതൊന്ന് ചെറുതായിട്ട് സോട്ടായി വരണം. മഷ്റൂം ഒന്ന് ചെറുതായിട്ട് സോട്ടായി കളറൊക്കെ മാറി തുടങ്ങുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് ഉപ്പ്, കുറച്ച് ചാട്ട് മസാല, ചാട്ട് മസാലയിലും ഉപ്പുള്ളതാണ്, അപ്പം അതിനനുസരിച്ചിട്ട് കുറച്ചേ ചേർക്കാവൂ. ചാട്ട് മസാല ഓപ്ഷണലാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കിതിന് ഈ മഷ്റൂമിന് വലിയ വേറെ പുറമേ ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷേ വെജിറ്റേറിയൻസ് പറയുമ്പോൾ നമ്മളുടെ മട്ടൺ കഴിക്കുന്ന പോലെ തന്നെയാണ് അവർക്ക് മഷ്റൂം. നല്ല ഹെൽത്തിയാണ്, നല്ല ഫ്ലഷിയാണ് സാധനം. അപ്പം അത് സോട്ടായിട്ട് ആ ചാട്ട് മസാലയുടെയും പെപ്പറിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. മഷ്റൂം ഓഫ് ചെയ്ത് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ മുട്ടയൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി ബീറ്റ് ചെയ്ത മുട്ടയിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് ഓൾറെഡി നമ്മൾ മഷ്റൂമിനകത്ത് ചേർത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ഇതിൽ കുറച്ച് ചേർത്താൽ മതിയാവും. എന്നിട്ടൊന്നും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നമുക്ക് പാൻ ചൂടാക്കി അതിലേക്ക് ലേശം ബട്ടർ, സിമ്മിലേക്ക് ആക്കിയ ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് നിരത്തുക. ഫ്ലെയിം കൂട്ടിയെടുക്കുക. ഇതിലേക്ക് മുട്ട ആഡ് ചെയ്യുക. ഒരു പകുതി ആഡ് ചെയ്ത്, ഞാൻ 2 എണ്ണത്തിനാണ് ഇത് കരുതിയേക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു പകുതി, അതായത് ഏകദേശം ഒരു 3 മുട്ടയോളം ഇതിലേക്ക് ചേർക്കുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഏറ്റവും സിമ്പിൾ വേണം ഇത് ഇടാനായിട്ട്, അതുപോലെ പച്ചമുളക്,
അതുപോലെ നമ്മുടെ വഴറ്റി വെച്ചിരിക്കുന്ന മഷ്റൂം. നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചീസ് ജസ്റ്റ് ഒന്ന് പൊടിച്ചിടാം. മൊസറല്ല ചീസ് അതൊക്കെയാണ് നല്ലത്, അതാകുമ്പോൾ നമുക്ക് ഗ്രേറ്റ് ചെയ്തിടാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ അവൈലബിൾ ആയിരുന്ന ചീസ് സ്ലൈസ് ആണ്, അപ്പം ഞാൻ അത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. അപ്പം നമ്മുടെ മഷ്റൂം ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് നേരെ സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മഷ്റൂം ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഓംലെറ്റ് റെഡിയായി. നമുക്കിനി റോള് അല്ലെങ്കിൽ ടാക്കോസ് ഈ മഷ്റൂം ഓംലെറ്റ് വെച്ചിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പം നമ്മുടെ റോള് ഞാൻ ചപ്പാത്തിയിൽ ചെയ്യാനാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചപ്പാത്തി ഓൾറെഡി ചുട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ചേർക്കുമ്പോൾ നമ്മളുടെ ബാക്കി മുട്ട അടിച്ചെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് ബാക്കിയുള്ള സവോള, അതുപോലെ പച്ചമുളക് നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ചൂടായേക്കുന്ന പാനിലേക്ക് നമുക്ക് ബട്ടർ ലേശം ആഡ് ചെയ്യും. നേരത്തെ ചെയ്ത പോലെ തന്നെ. നമുക്ക് അതിലേക്ക് എന്നിട്ട് തക്കാളി നിരത്താം. തക്കാളി വലിയ പീസായിട്ട് കടിക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് കൊത്തിയരിഞ്ഞ് ചേർത്താലും കുഴപ്പമില്ല. മുട്ടയ്ക്ക് നമ്മൾ ഓൾറെഡി പെപ്പറും ഉപ്പൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് ബാക്കി സവോളയും പച്ചമുളകും മാത്രമേ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. നമുക്കിതിലേക്ക് മുട്ട ആഡ് ചെയ്യാം. ഇത് മുഴുവൻ ചേർക്കണ്ട, ഒരു പകുതിയോളം. പച്ചമുളകൊക്കെ എല്ലാ സൈഡിലേക്കും വെക്കണം, ഒരു സൈഡിൽ തന്നെ ആവരുത്. നമുക്ക് നമ്മുടെ മഷ്റൂം അതിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ മുട്ട ഒരു ഹാഫ് കുക്കൊക്കെ ആയി കഴിയുമ്പം നേരത്തേതിലേക്ക് നമുക്ക് ബാക്കി മുട്ടയും കൂടി ചേർക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ചീസ് ആഡ് ചെയ്യാം. മസാല ചീസ് ഒക്കെ വലിയ ക്യൂബായിട്ട് കിട്ടുന്നത് നമുക്കാണെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ഇതിലേക്ക് ഇട്ടാലും മതിയാവും. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചപ്പാത്തി ചുട്ടത് വെച്ച് കൊടുക്കണം. ചെറിയ നനവുള്ളപ്പോൾ തന്നെ നമ്മളത് വെച്ച് കൊടുക്കണം. ഇത് നമുക്ക് നമ്മുടെ പ്ലേറ്റിലേക്ക് മറിച്ചെടുക്കാം. നമ്മൾ പ്ലേറ്റിലേക്ക് മറിച്ചത് ഒന്നും കൂടി അതിൻ്റെ മറു സൈഡ്, അതായത് ചപ്പാത്തി വെച്ച സൈഡ് അതിലേക്ക്. ഇപ്പം നമ്മുടെ ചപ്പാത്തിയുടെ റോളും റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പതുക്കെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പം നമ്മുടെ റോളും റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ഈ മഷ്റൂം ഓംലെറ്റ് റോള് സാധാരണ ഒരു റോള് പോലെ ഡ്രൈ ആയിട്ടല്ലായിരിക്കും. നമ്മൾ ഇതിൻ്റെ എഗ്ഗൊക്കെ നല്ല ജ്യൂസി ആയിട്ട് ആ രീതിയിലാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് അതുകൊണ്ട് ഇത് മറിച്ചിടുമ്പം അത്ര ഈസി ആയിട്ട് മറ്റേതിൻ്റെ അത്ര വരില്ല. പക്ഷേ ഇതിങ്ങനെ ഇരിക്കുന്നതാണ് അതിന് ടേസ്റ്റ് കൂടുതൽ. കാരണം ഇത് ഇരുന്ന് കുറച്ച് ഇച്ചിരി നേരം കഴിഞ്ഞാൽ പോലും അത് നല്ല ജ്യൂസി ആയിട്ടിരിക്കും. നല്ല ചൂടിനെ ആണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു വ്യത്യാസപ്പെട്ട ഒരു റെസിപ്പിയാണ്. ചിലർ ട്രൈ ചെയ്തിട്ടുണ്ടാവും. എന്തായാലും എൻ്റെ ഈ റെസിപ്പിയും നമ്മുടെ മഷ്റൂം ഓംലെറ്റും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങൾക്ക് ഈ 2 റെസിപ്പീസും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഇനിയും ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായിട്ട് വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.